മക്കൗ തത്തകളിലെ ചില ഇനങ്ങളെ പരിചയപ്പെടാം. ഒന്നാമതായി ഹയാസിന്ത് മക്കൗ. ഏറ്റവും വലിപ്പം കൂടിയ മക്കൗ തത്തയാണിത്. 100 സെന്റിമീറ്റർ വരെ നീളം ഉണ്ട്. നീലയുടെ തിളങ്ങുന്ന നീലിമ ഇവരിൽ കാണാം. മുഖത്ത് മഞ്ഞ കൺവലയങ്ങൾ മാറ്റുകൂട്ടുന്നു. ഹയാസിന്ത് മക്കൗ വംശനാശം നേരിടുന്ന ഒരു ഇനമാണ്. മിലിറ്ററി മക്കൗ. മൃഗശാലകളിലും പാർക്കുകളിലെയും മുഖ്യ ആകർഷണമാണ് മിലിറ്ററി മക്കൗ. 3-ാം വർഷം പ്രായപൂർത്തിയാകും. ഏകദേശം നീളം 70 മുതൽ 75 സെന്റിമീറ്റർ. കുഞ്ഞുങ്ങൾക്ക് ചാര കൃഷ്ണമണികളാണുള്ളത്. സ്കാർലറ്റ് മക്കൗ. ഓറഞ്ച് കലർന്ന ചുവപ്പ് തൂവലുകളാണ് ഇവയ്ക്കുള്ളത്. അതിൽ മഞ്ഞയും പച്ചയും നീലയും നിറങ്ങളുണ്ടാവും. വെള്ളത്തിൽ കളിക്കാൻ ഇഷ്ടപ്പെടുന്ന ഇവർക്ക് മൃദുവായ തൂവലുകളാണുള്ളത്. വലിപ്പം 85 സെന്റിമീറ്റർ. യെല്ലോ കൊളേർഡ് മക്കൗ. ചെറു മക്കൗ തത്തകളിൽ പ്രശസ്തരാണിവർ. വലിപ്പം 38 സെന്റിമീറ്റർ. ചുവന്ന കണ്ണുകളും കഴുത്തിൽ മഞ്ഞ നിറത്തിലുള്ള രേഖകളുമുണ്ട്. അതിശൈത്യവും ഉഷ്ണവും അതിജീവിക്കാൻ കഴിവില്ലാത്ത ഇനമാണിത്. ഹാൻസ് മക്കൗ. മക്കൗ തത്തകളിൽ പൊക്കം കുറഞ്ഞ ഇനമാണിത്. വലിപ്പം 30 സെന്റിമീറ്റർ മാത്രം. കണ്ണുകൾക്ക് ചുറ്റുമുള്ള ത്വക്കിൻ്റെ വെള്ള നിറം ചുണ്ടുകൾ വരെ നീളുന്നു. കൂടുകളിൽ കൂട്ടത്തോടെ വളരുവാൻ ഇഷ്ടപ്പെടുന്ന ഇവർ അടക്കവും ഒതുക്കവുമുള്ള ഇനമാണ്. ബഫൻസ് മക്കൗ. ഉയർന്ന വാലുള്ള ഇവർ ഗ്രേറ്റ് ഗ്രീൻ മക്കൗ എന്നും അറിയപ്പെടുന്നു. കടും പച്ച നിറത്തിൽ മഞ്ഞ വരകൾ വീഴുന്ന മേനി. നെറ്റിയിലും കവിളിലും ചുവപ്പ് വർണ്ണങ്ങൾ. ഗ്രീൻ വിങ്സ് മക്കൗ. സുന്ദരവും വിസ്മയകരവുമായ കൊക്കുകൾ. അതീവ ബുദ്ധിശാലികളായ ഇവയെ സ്വന്തമാക്കാൻ ആരും കൊതിച്ചു പോകും. പേരിൽ പച്ച നിറമുണ്ടെങ്കിലും പേരിന് ചിറകുകളിൽ മാത്രമേ പച്ച നിറമുള്ളൂ. വലിപ്പം 89 സെന്റിമീറ്റർ. എല്ലാ മക്കൗ തത്തകളുടെയും ആയുസ്സ് 50 വർഷമാണ്. മുട്ട വിരിയാൻ 25 മുതൽ 29 ദിവസം വരെ വേണം. കൂടുതൽ വീഡിയോസിനായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.